ഇന്ന് വീട്ടിലത്തെ പയറ് ചെടിയൊക്കെ നാശമായി പോയിട്ടോ. അപ്പോൾ പുതിയത് നടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പരിപാടിയിലാട്ടോ. യുവസികളെ, ഇതൊന്നും വിശ്വസിക്കരുത്. ഫുൾ അഭിനയം. ഈ കാലിന് തല വരെ ഫുൾ അഭിനയമാണ്. ആ കൊത്തിക്കൊടുത്തത് ഞാനാണ്. അതിലാണ് പണിയെടുക്കുന്നത്. അപ്പോൾ എന്നെ ട്രോളാൻ വേറെ ആരെയും ആവശ്യമില്ല, എൻ്റെ നാത്തം തന്നെ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ടാണ് നടുന്നത്. അപ്പോൾ നല്ലോണം മണ്ണ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ പറിച്ച് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞങ്ങൾ ചാണകപ്പൊടിയാണ് വളമാക്കി ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ തൈയൊക്കെ ഞങ്ങൾ വീട്ടിൻ്റെ അടുത്തൊരു നഴ്സറി ഉണ്ട്, അവിടെ നിന്ന് കേട്ടോ വാങ്ങിച്ചത്. നല്ല തൈകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പം കുറേ പയർ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ചധികം പയർ തൈകൾ വാങ്ങിച്ചിരുന്നു. അങ്ങനെ അതൊക്കെ നട്ട് നനച്ചു കൊടുത്തു. എല്ലാവരും കൂടി കേട്ടോ ചെയ്തത്, ഒറ്റയ്ക്കല്ല. ഞാനും അമ്മയും ജീതും ചിത്തുവേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നനവൊക്കെ കഴിഞ്ഞ് ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇനി പയർ പറിക്കുമ്പോൾ